കരിവള്ളൂരിൽ നവവധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ വിവാഹ ദിവസം മോഷണം പോയി. വിവാഹ ദിവസം നവവധു ഭർത്തൃവീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ച 30 പവന്റെ സ്വർണം മോഷണം പോയെന്നാണ് പരാതി. നവവധുവിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു കരിവള്ളൂർ പലിയേരിയിലെ AK അർജുൻ്റെയും ഭാര്യ കൊല്ലം സ്വദേശിനി ആർച്ച S സുധിയുടെയും വിവാഹം. അന്ന് വൈകിട്ട് 6 മണിയോടെ ഭർത്താവിൻ്റെ വീട്ടിൻ്റെ 1-ാം നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ അഴിച്ചുവെച്ച സ്വർണം മോഷണം പോയെന്നാണ് വധുവിൻ്റെ പരാതി. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് മോഷണ വിവരം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 1-ാം തീയതി വൈകിട്ട് 6-നും 2-ന് രാത്രി 9-നും ഇടയിലുള്ള സമയത്താണ് മോഷണം പോയതെന്ന് കാണിച്ച് യുവതി പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. 20 ലക്ഷം രൂപ വില വരുന്ന ആഭരണങ്ങൾ മോഷണം പോയെന്ന പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് അന്വേഷണം തുടങ്ങി. മോഷണം നടന്ന വീട്ടിൽ ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിഭാഗം എന്നിവയുൾപ്പെടെ വന്ന് തെളിവെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.